ഹലോ എവരിവൺ, എന്തുണ്ട് വിശേഷം? സുഖല്ലേ? ഇന്ന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, നിങ്ങളുടെ ജീവിതത്തിൽ ഉപയോഗപ്രദമാകുന്ന ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ് ഇന്ന് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. ഒരു പക്ഷേ നിങ്ങൾ കേട്ട് കാണും അഫർമേഷൻ. എങ്കിൽ അഫർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസന്റ് ടെൻസിൽ നമ്മളുടെ ആഗ്രഹത്തെ വിശദമായിട്ട് എഴുതുകയൊക്കെ ചെയ്യണം അല്ലേ. എങ്കിൽ വൺ ടൈം അഫർമേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. അതിനെയാണ് സ്വിച്ച് വേർഡ് എന്ന് പറയുന്നത്. ഇത് എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ ഉപയോഗിക്കുക? ഇത് എന്തുമാത്രം വിശ്വസനീയമാണ്? ഇത് ആരാണ് കണ്ടുപിടിച്ചത്? ഇത് നമ്മുടെ നാട്ടിൽ ഇതിനു മുമ്പേ ഉള്ളതാണോ എന്നൊക്കെയാണ് ഞാൻ ഇതിലൂടെ ചർച്ച ചെയ്യുന്നത്. എന്തായാലും ആദ്യമായിട്ടാണ് തമ്പൻ സോൺ എന്ന എൻ്റെ ചാനലിൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കല്ലേ. ഈ ചാനലിലൂടെ ഞാൻ ചർച്ച ചെയ്യാറ് ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ചിട്ടും ന്യൂമറോളജി സംബന്ധമായ അറിവുകളുമാണ്. തീർച്ചയായിട്ടും ഇതിൽ ഇൻട്രസ്റ്റ് ഉള്ളവർ ഫോളോ ചെയ്യുക. അതല്ല ഫാഷൻ അല്ലെങ്കിൽ ഗ്രൂമിങ് ഇതൊക്കെയാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ സെക്കൻഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എന്താണ് സ്വിച്ച് വേർഡ്സ്? ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്? വൺ വേർഡ് അഫർമേഷൻ എന്ന് വേണമെങ്കിൽ ഇതിനെ നമ്മൾക്ക് സൂചിപ്പിക്കാം. ഇത് ആരാണ് കണ്ടുപിടിച്ചത്? ജെയിംസ് ഇ മാഗൻ എന്ന മനഃശാസ്ത്രജ്ഞനാണ് ഇത് കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തിന് ഇത് കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ? നമ്മൾക്ക് ആലോചിക്കാൻ വേണമെങ്കിൽ ആദ്യം ഇത് എന്താണെന്ന് പറയട്ടെ അല്ലേ. നിങ്ങൾ കേട്ടിരിക്കും ആറു തരം യോഗകളെ കുറിച്ചിട്ട് അല്ലേ. യോഗ എന്ന് പറയുമ്പോൾ തന്നെ ചിലവർക്കൊക്കെ മനസ്സിൽ വരുന്നത് കാലെടുത്ത് തലയുടെ കഴുത്തിൻ്റെ ഉള്ളിലൂടെയൊക്കെ ഇടുന്ന പരിപാടിയാണ്. തീർച്ചയായിട്ടും അതും ഒരു യോഗ തന്നെ, അത് ഹദ യോഗ എന്ന് പറയും. എങ്കിൽ ബാക്കി അഞ്ച് യോഗ കൂടിയുണ്ട്. അതിലെ മറ്റൊരു യോഗയാണ് മന്ത്രയോഗ. എന്താണ് യോഗ? യോഗ എന്ന് പറയുന്നത് കൂടിച്ചേരലാണ്. അത് വേറൊന്നുമായിട്ട് കൂടിച്ചേരുന്നതല്ല, സൂപ്പർ നാച്ചുറൽ പവറുമായിട്ട് കൂടിച്ചേരുന്ന കാര്യത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പം ഈ ആധുനികമായിട്ടുള്ള സ്വിച്ച് വേർഡ് കണ്ടുപിടിച്ചിട്ടുള്ള ജെയിംസ് ടി മാഗൻ എന്ന വ്യക്തിയും അത് തന്നെയാണ് മാസ്റ്റർ കീവേർഡ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. യുഗത ഒന്നിച്ച് കൂടിച്ചേരൽ എന്നൊക്കെ തന്നെയാണ് അതിന്റെ അർത്ഥം. യോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് തന്നെ. നമ്മൾക്ക് എപ്പോഴും ഇങ്ങനെ ഇംഗ്ലീഷിലേക്ക് ഇങ്ങനെ കറങ്ങി ഇങ്ങനെ വരുന്നതാണ് ഇഷ്ടം. എന്തായാലും എങ്ങനെ ഇഷ്ടം ഏതെടുക്കുന്നു എന്നൊന്നല്ല, നമ്മൾക്കത് ഉപയോഗപ്രദമാകുമോ ഇല്ലയോ എന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. തീർച്ചയായിട്ടും ഒരു വാക്കിൽ ഒരു എനർജി നമ്മൾ ഏൽപ്പിക്കുമ്പോൾ ആ വാക്ക് നമ്മൾ കൃത്യമായിട്ടാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള എനർജി നമ്മൾക്ക് കിട്ടും. നമ്മുടെ ഒരു ദൃഷ്ടി, അതായത് 360 ഡിഗ്രിയിൽ ഇവിടുന്ന് മുതൽ ഇവിടെ വരെ ഫുള്ളായിട്ട് നമ്മുടെ കാഴ്ചയിൽ വരുന്നു. പക്ഷെ അതിൽ ഏതെങ്കിലും ഒരു പോയിന്റ് ആണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. എന്നിരുന്നാലും ഈ 360 ഡിഗ്രിയിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ഉപബോധ മനസ്സ് ഒപ്പിയെടുക്കുന്നുണ്ട് എന്നതാണ് സത്യം. അതൊരു ഹിപ്നോട്ടിസം പഠിച്ചവരെ സംബന്ധിച്ചിടത്തോളം ആ റൂമിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു എന്ന് ഇദ്ദേഹം ശ്രദ്ധിച്ചില്ല എങ്കിൽ പോലും ഹിപ്നോട്ടിസത്തിലൂടെ അത് പറയിപ്പിച്ച് എടുക്കുവാൻ വേണ്ടി സാധിക്കും. അതുപോലെയാണ് നമ്മുടെ ഉപബോധ മനസ്സ് ശ്രദ്ധിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുന്നത്, ബോധ മനസ്സുകൊണ്ട് ശ്രദ്ധിക്കുന്നത് ഒരു വസ്തുവിലാണെങ്കിൽ ഉപബോധ മനസ്സ് ഇതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നാണ് അർത്ഥം അല്ലെ. ഒരു ഹിപ്നോട്ടിസം പഠിച്ച ആൾക്ക് അത് ഫുള്ളായിട്ട് പറയാൻ വേണ്ടി സാധിക്കുമെങ്കിൽ ഇതേ ഈ ഉപബോധ മനസ്സിന്റെ ശക്തിയെ തന്നെയാണ് ഈ സ്വിച്ച് വേർഡ്സിലൂടെയും ഉപയോഗിക്കുന്നത്. അതായത് ഈ ടുഗദർ എന്ന ഒരു വേർഡ്, അതിന് നിങ്ങൾ നോക്കൂ. അപ്പോൾ അതിലൂടെ നമ്മൾക്ക് എന്തൊക്കെയാണ് ഫീലിംഗ് ചെയ്യുന്നത്? ഒരു നല്ല വാക്ക് തന്നെ, ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ് അല്ലേ കൂടിച്ചേരുക. അപ്പോൾ നമ്മുടെ ഈ സൂപ്പർ നാച്ചുറൽ പവറുമായിട്ട് ഏറ്റവും സംവദിക്കാൻ പറ്റുന്ന ഒരു വേർഡ് തന്നെയാണ് ടുഗദർ. ഈ ജെയിംസ് എന്ന വ്യക്തി ഒട്ടേറെ വേർഡ്സ്, അതായത് ഈ സൂപ്പർ നാച്ചുറൽ പവറുമായിട്ട് നേരിട്ട് കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി കുറച്ച് വേർഡ്സ് കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് ഈ ടുഗദർ. പിന്നെ രണ്ടാമത് ഡിവൈൻ, ആഡ്, ഇങ്ങനെയൊക്കെയുള്ള ഒട്ടേറെ വാക്കുകൾ മാസ്റ്റർ വേർഡ്സ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതല്ലാതെ ഒട്ടേറെ സ്വിച്ച് വേർഡ്സ് വേറെയും ഉണ്ട്. അപ്പോൾ ഈ മാസ്റ്റർ വേർഡ്സിന്റെ കൂടെ സ്വിച്ച് വേർഡ്സും ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ആഗ്രഹത്തെ സഫലീകരിക്കുവാൻ വേണ്ടി നമ്മൾക്ക് സാധിക്കുക. കേട്ടിട്ടുണ്ടാകും മൂലമന്ത്രം, രണ്ട് വരികൾ കൊണ്ട് തന്നെ ഒരു വലിയ ശക്തിയെ നമ്മളിലേക്ക് ആവാഹിക്കാൻ പറ്റുന്ന എനർജി. അതുപോലെ എല്ലാ മതങ്ങളിലും ഉണ്ട് അതിൻ്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ചില വേർഡ്സുകൾ. അതിനെ ഏറ്റവും മഹത്തരമായിട്ട് തന്നെ ഉപയോഗിക്കണം. അതിന് അതിൻ്റെ എനർജിയും ഉണ്ട്. ആ എനർജി സപ്ലൈ ചെയ്യുന്ന ആ ഒരു പദം നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ആ എനർജിയെ മുഴുവൻ നമ്മളിലേക്ക് ആവാഹിക്കുവാൻ വേണ്ടി സാധിക്കും. അങ്ങനെയാണ് ഈ സ്വിച്ച് വേർഡ്സ് ഉപയോഗിക്കുന്നത്. സ്വിച്ച് വേർഡ്സ് ഉപയോഗിക്കുമ്പോഴും നമ്മുടെ ഉപബോധ മനസ്സ് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഉപബോധ മനസ്സിൽ, അതായത് ഇതുവരെ ഇംഗ്ലീഷ് കേൾക്കാത്ത ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ വേർഡ്സിന് പ്രാധാന്യമില്ല അല്ലേ? തീർച്ചയായിട്ടും ഉണ്ടാകില്ല. കാരണം ഒരു വ്യക്തി ഒരു വാക്ക് പ്രയോഗിക്കുന്നത് അത് അതിൻ്റെ എനർജി മനസ്സിലാക്കിക്കൊണ്ടാണ്. ഉദാഹരണത്തിന് ഒരു അധ്യാപകൻ ക്ലാസ് എടുക്കുന്നു, അതായത് കുട്ടികളൊക്കെ നന്നായി പഠിക്കണം, അവരൊക്കെ ഉയർന്ന നിലയിൽ കുറേ വിദ്യാഭ്യാസം നേടണം എന്നൊക്കെ കരുതിയിട്ടാണ് ആ അധ്യാപകൻ
ഞാൻ ക്ലാസ് എടുക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും അതൊരു കർമ്മയോഗ അല്ലെങ്കിൽ ഒരു ദൈവികമായിട്ട് ഏറ്റവും മികച്ച ഒരു ക്ലാസ് തന്നെയാണ്. അതേസമയം സെയിം ക്ലാസ് തന്നെ എടുക്കുന്നു ഒരു അധ്യാപകൻ. അധ്യാപകന്റെ മനസ്സിലുള്ളത് കുട്ടികൾക്ക് ഇതൊരു ഗുണവും ഉണ്ടാവരുത്, സംസാരിക്കുന്നതും ചെയ്യുന്നതൊക്കെ ഒരേ കാര്യമാണ്, പക്ഷേ സങ്കല്പം, അതായത് മനസ്സിന്റെ ഉള്ളിലുള്ള സങ്കല്പം മാത്രമേ അവിടെ മാറുന്നുള്ളൂ. സങ്കല്പത്തിന് ഭയങ്കരമായിട്ടുള്ള ശക്തിയുണ്ട്. അതാണ് ഉപബോധ മനസ്സിന്റെ ശക്തി എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ഈ സങ്കല്പമാണ് പ്രകൃതിയിലേക്ക് സ്പ്രെഡ് ചെയ്യുന്നത്. നമ്മുടെ ഈ സ്വിച്ച് വേർഡ്സിൽ നമ്മൾ കരുതി വെച്ചിരിക്കുന്ന ഒരു എനർജി ഉണ്ട്. ആ എനർജിയാണ് നമ്മൾക്ക് ഈ ഭൂലോകത്തേക്ക് നമുക്ക് സപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുക. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ മലയാളത്തിലും സ്വിച്ച് വേർഡ്സ് ഉണ്ടാക്കുക തന്നെ ചെയ്യാം. കണ്ണാടിയിലൊക്കെ നോക്കിയിട്ട് ഉപയോഗിക്കുന്നത് ഇതുപോലെ. ഇതിന് നമ്മൾ ഒരു എനർജിയെ കൽപ്പിച്ച് നൽകേണ്ടിയിരിക്കുന്നു. അപ്പോ ഇത് പറയുമ്പോൾ നമ്മൾക്ക് ഇന്ന എനർജിയാണെന്ന് നിങ്ങൾ സ്വയം സങ്കല്പിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ സ്വിച്ച് വേർഡ്സ് ഉണ്ടാക്കുവാൻ വേണ്ടി സാധിക്കും. നിങ്ങളൊരു മാസ്റ്റർ ആണ് ഇതിലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്വിച്ച് വേർഡ്സ് ഉണ്ടാക്കാം. കാരണം ഈ ഇംഗ്ലീഷ് എല്ലാവർക്കും അറിയണം എന്നുള്ള ഒരു നിർബന്ധവുമില്ല. ഇംഗ്ലീഷ് വൺ ഓഫ് ദ ലാംഗ്വേജ് എന്ന് മാത്രമേ പറയാൻ വേണ്ടി പറ്റുള്ളൂ. ലോകത്തിലുള്ള അനേക ലാംഗ്വേജിൽ ഈ ഇംഗ്ലീഷ് ഒന്നും അറിയാത്ത ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ടുഗദർ ടുഗദർ എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? എന്താണ് ടുഗദർ എന്ന് പോലും അവരെ അറിയാതെ. അപ്പോ അതിന് അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ഉള്ളൂ നമ്മൾ ആ വേർഡ്സിൽ എന്തൊക്കെ സങ്കല്പങ്ങളാണ് അതിൽ നടക്കുന്നത്. അപ്പോൾ ആ എനർജിയാണ് അവിടെ സ്പ്രെഡ് ചെയ്യുന്നത്. അതുപോലെ ഒരു വാക്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എനർജിയെ നടക്കുവാനും അത് ഈ ഭൂലോകത്ത് സ്പ്രെഡ് ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ അത് നിങ്ങൾക്ക് സ്വിച്ച് വേർഡായിട്ട് തന്നെ ഉപയോഗിക്കാം. മന്ത്രം ഉപയോഗിക്കുന്ന ആൾക്ക് ദീക്ഷ വേണം എന്ന് പറയാറുണ്ട്. അതായത് അദ്ദേഹത്തിന് അതിനൊരു വ്രതശുദ്ധി, അതിനൊരു ചിന്താശുദ്ധി ഇതൊക്കെ വേണം. ഞാൻ ഉപദേശിക്കുക ഏറ്റവും മികച്ച കാര്യം മെഡിറ്റേഷൻ തന്നെയാണ്. മെഡിറ്റേഷൻ എന്ന പവറിലൂടെ, അതായത് രാജയോഗ, അതായത് സങ്കല്പ ശക്തി കൊണ്ട് നമ്മുടെ എനർജിയെ നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ചിട്ടും ഈ സൂപ്പർ നാച്ചുറൽ പവറിനനുസരിച്ചിട്ടും കൊണ്ടുപോകുന്നതിനെയാണ് രാജയോഗ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇംഗ്ലീഷിലെ അതിനെ വിഷ്വലൈസേഷൻ എന്ന് പറയാം. സങ്കല്പ ശക്തി കൊണ്ട് നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിച്ച് നമ്മൾക്ക് ഏറ്റവും മികച്ച കാര്യങ്ങൾ നേടുന്നതിനെ രാജയോഗ എന്ന് പറയാം. കുറച്ചും കൂടി സ്റ്റാൻഡേർഡ് ആയിട്ട് നമുക്ക് മെഡിറ്റേഷൻ എന്ന് പറയാം. അപ്പോ നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ ചിന്തയെ അല്ലെങ്കിൽ നമ്മുടെ ചിന്താശക്തിയെ ഏറ്റവും മികച്ച രീതിയിൽ ആക്കി വെക്കുക. അതിന് നിങ്ങൾക്ക് ഒരു സ്വിച്ച് വേർഡ്, അതിന് ഒരു എനർജി സങ്കല്പിച്ച് കൊടുക്കുക, എന്നിട്ട് അത് ഉപയോഗിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കുവാൻ വേണ്ടി സാധിക്കുക തന്നെ ചെയ്യും. അപ്പോ ഇതാണ് ഈ സ്വിച്ച് വേർഡ്സിനെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് സൃഷ്ടിക്കാം. ഇനി അതല്ല, ജെയിംസ് ടി മാംഗൻ എന്ന വ്യക്തി ദി സീക്രട്ട് ഓഫ് പെർഫെക്റ്റ് ലൈഫ് എന്ന ബുക്കിൽ പറഞ്ഞ ഒട്ടേറെ കീവേർഡ്സ് ഉണ്ട്. ഒരുപാട് ആൾക്കാർ ഒരു വേർഡ് തന്നെ ഉപയോഗിക്കുമ്പോൾ അതിന്റെ എനർജി കൂടുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനോടാണ്, ആ അദ്ദേഹം പറഞ്ഞ കാര്യത്തിനോടാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ലിസ്റ്റ് കൊടുക്കാം. ഇനി അതല്ല, നിങ്ങൾക്ക് PDF ഫയൽ വേണം എങ്കിൽ ഈ നമ്പറിൽ സ്വിച്ച് വേർഡ് എന്ന് ടൈപ്പ് ചെയ്ത് വിടുക. പിന്നെ അതുകൂടാതെ എനിക്കൊരു ഗ്രൂപ്പ് ഉണ്ട്, ഗ്രൂപ്പിൽ ആഡ് ആകുവാൻ വേണ്ടി അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു ഓട്ടോമാറ്റിക് മെസ്സേജ് ലഭിക്കും. വേണമെങ്കിൽ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ആഡ് ആകാം. എന്തുകൊണ്ടാണ് ഈ സ്വിച്ച് വേർഡ്സിനെ കുറിച്ചിട്ട് ഞാൻ വിശദീകരിച്ചിട്ട് പറയാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം, അത്രമാത്രമേ ഉള്ളൂ. അതിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ ഞാൻ കണ്ടുപിടിച്ചത് PDF ഫയൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ നോക്കാവുന്നതേ ഉള്ളൂ. അപ്പോ അതാണ് സ്വിച്ച് വേർഡ്സ്. അപ്പോ തീർച്ചയായിട്ടും സ്വിച്ച് വേർഡ്സിന് എനർജി ഉണ്ട്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള സ്വിച്ച് വേർഡ്സ്, അതായത് നിങ്ങൾ ഇംഗ്ലീഷിൽ ഒരു പ്രാഗൽഭ്യം ഉള്ള വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ സ്വിച്ച് വേർഡ്സ് ഉപയോഗിക്കാം. ഈ സ്വിച്ച് വേർഡ്സ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വൻ വിജയങ്ങൾ നേടുവാൻ വേണ്ടി സാധിക്കും, സാധ്യമാകട്ടെ. അപ്പോ എന്തായാലും ആദ്യമായിട്ടാണ് തമ്പൻ സോൺ എന്ന എന്റെ ചാനലിന് ഒരു വീഡിയോ കാണുന്നെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും ഓൾ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, ന്യൂമറോളജി സംബന്ധമായതും ലോ ഓഫ് അട്രാക്ഷൻ സംബന്ധമായും ഒക്കെ വീഡിയോ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയിൽ കാണുന്നവരെ നിങ്ങളുടെ സ്വന്തം സുനീഷ് തമ്പാൻ സൈനിങ് ഓഫ്.